സൂര്യനു സദൃശമായി തീർന്നിരുന്ന അവനെ അവസാനം ബ്രഹ്മാവും ദേവന്മാരും കണ്ടെത്തി. അത്ഭുത സ്തബ്ധനായ ബ്രഹ്മാവ് പുഞ്ചിരിയോടെ അയാളെ ഇങ്ങനെ സംബോധന ചെയ്തു. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ജീവാത്മാവിനെ ത്വക്ക്, മജ്ജ, അസ്ഥി, രക്തം എന്നിവയുടെ ഒന്നും സഹായം കൂടാതെ സ്വന്തം ശക്തിയാൽ മാത്രം ജീവിക്കാൻ കഴിയും. അതിനാൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: അസംഗോയം പുരുഷ. ഭൗതികമായ ആവരണവുമായി ജീവാത്മാവിന് യാതൊരു ബന്ധവുമില്ല. ഹിരണ്യകശിപു വർഷങ്ങളോളം കൊടും തപസ്സനുഷ്ഠിക്കുകയായിരുന്നു. തീർച്ചയായും 100 സ്വർഗീയ വർഷം മുഴുവൻ അദ്ദേഹം തപസ് ചെയ്തു എന്ന് പറയപ്പെടുന്നു. ദേവന്മാരുടെ ഒരു ദിവസം നമ്മുടെ 6 മാസങ്ങൾക്ക് തുല്യമായതിനാൽ തീർച്ചയായും ഈ കാലയളവ് വളരെ നീണ്ടതാണ്. പ്രകൃതിയുടെ നിയമപ്രകാരം അവന്റെ ശരീരം മണ്ണിരകളാലും ഉറുമ്പുകളാലും മറ്റുള്ള ജീവികളാലും പരാന്നജീവികളാലും പൊതിയപ്പെട്ടിരുന്നു. അതുമൂലം ആദ്യം ബ്രഹ്മാവിന് പോലും അയാളെ കാണാൻ കഴിഞ്ഞില്ല. പിന്നീട് എവിടെയാണുള്ളതെന്ന് ബ്രഹ്മാവിന് തിരിച്ചറിയാൻ സാധിച്ചു. അപ്പോൾ തപസ്സനുഷ്ഠിക്കുവാനുള്ള അയാളുടെ അസാധാരണ ശക്തി കണ്ടറിഞ്ഞ ബ്രഹ്മാവ് വിസ്മയഭരിതനായി. ആരും ഹിരണ്യകശിപു മരിച്ചെന്ന് കരുതുമായിരുന്നു. കാരണം അവന്റെ ശരീരം പല വസ്തുക്കളാലും മൂടപ്പെട്ടിരുന്നു. പക്ഷേ പ്രപഞ്ചത്തിലെ പരമോന്നത ജീവസത്തയായ ബ്രഹ്മാവിന് ഹിരണ്യകശിപുവിന് ജീവനുണ്ടെന്നും അയാളുടെ ശരീരം ഭൗതിക ഘടകങ്ങളാൽ മൂടപ്പെട്ടിരിക്കുകയാണെന്നും മനസ്സിലാക്കാൻ സാധിച്ചു. ഹിരണ്യകശിപു ഇപ്രകാരം സുദീർഘമായ തപസ്സനുഷ്ഠിച്ചുവെങ്കിലും അവനൊരു ദൈത്യനും രാക്ഷസനുമായി മാത്രമേ അറിയപ്പെടുന്നുള്ളൂ എന്നത് ശ്രദ്ധേയമാണ്. മഹാമുനിമാർക്ക് പോലും ഇത്രയും കഠിനമായ തപസ്സനുഷ്ഠിക്കുവാൻ കഴിയുകയില്ലെന്ന് തുടർന്നുള്ള ശ്ലോകങ്ങളിൽ കാണാൻ കഴിയും. എന്നിട്ടും ഹിരണ്യകശിപു എന്തുകൊണ്ടാണ് രാക്ഷസനെന്നും ദൈത്യനെന്നും വിളിക്കപ്പെടുന്നത്? അയാൾ ചെയ്തതൊക്കെയും അവന്റെ സ്വന്തം ഇന്ദ്രിയങ്ങളെ പ്രീതിപ്പെടുത്തുവാൻ മാത്രമായിരുന്നു എന്നാണ് കാരണം. അയാളുടെ പുത്രൻ പ്രഹ്ലാദനെ അന്ന് 5 വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ പ്രായത്തിൽ പ്രഹ്ലാദന് എന്ത് ചെയ്യുവാൻ കഴിയുമായിരുന്നു? എന്നിട്ടും നാരദമുനിയുടെ ഉപദേശപ്രകാരം ഒരൽപ്പം ഭക്തിയുത സേവനം ചെയ്തപ്പോൾ പ്രഹ്ലാദൻ ഭഗവാന് വളരെ പ്രിയപ്പെട്ടവനായി തീരുകയും ഭഗവാൻ അവനെ രക്ഷിക്കുവാൻ വരികയും ചെയ്തു. അതേസമയം ഹിരണ്യകശിപു ഈ കഠിന തപസ്സുകളെല്ലാം അനുഷ്ഠിച്ചിട്ടും വധിക്കപ്പെട്ടു. ഭക്തിയുത സേവനവും പരിപൂർണതയ്ക്ക് വേണ്ടിയുള്ള മറ്റെല്ലാ സമ്പ്രദായങ്ങളും തമ്മിലുള്ള വ്യത്യാസം അതാണ്. ഇന്ദ്രിയ പ്രീണനത്തിനു വേണ്ടി കഠിന തപസ്സുകൾ അനുഷ്ഠിക്കുന്നവൻ ലോകത്തിന് തന്നെ ഭീഷണിയാണ്. അതേസമയം ചെറിയ തോതിലെങ്കിലും ഒരൽപ്പം ഭക്തി സേവനം ചെയ്തപ്പോൾ പ്രഹ്ലാദൻ ഭഗവാൻ വളരെ പ്രിയപ്പെട്ടവനായി തീരുകയും ചെയ്തു. ഭഗവാൻ അവനെ രക്ഷിക്കുവാൻ വരിക. അതേസമയം ഹിരണ്യകശിപു ആ കഠിന തപസ്സുകളെല്ലാം അനുഷ്ഠിച്ചിട്ടും വധിക്കപ്പെട്ടു. കാണിച്ചോട്ടെ എങ്ങോട്ട് ഇങ്ങനെ നരസിംഹന്റെ പേര് നരസിംഹനെ എടുത്തു വന്നു. കൃഷ്ണദേവ ഭഗവാൻ ഇത് ഭഗവാൻ അവനെ രക്ഷിക്കുവാൻ വരികയും അതേസമയം ഹിരണ്യകശിപു കഠിന തപസ്സുകളെല്ലാം അനുഷ്ഠിച്ചിട്ടും വധിക്കപ്പെട്ടു. ഭക്തിയുത സേവനവും പരിപൂർണതയ്ക്ക് വേണ്ടിയുള്ള മറ്റെല്ലാ സമ്പ്രദായങ്ങളും തമ്മിലുള്ള വ്യത്യാസം അതാണ്. ഇന്ദ്രിയ പ്രീണനത്തിന് വേണ്ടി കഠിന തപസ്സുകൾ അനുഷ്ഠിക്കുന്നവൻ ലോകത്തിന് തന്നെ ഭീഷണിയാണ്. അതേസമയം ചെറിയ തോതിലെങ്കിലും ഭക്തിയുത സേവനം ചെയ്യുന്ന ഒരുവൻ എല്ലാവരുടെയും സുഹൃത്തായിരിക്കും. സുഹൃതം സർവഭൂതാന. ഭഗവാൻ എല്ലാ
ജീവസത്തകളുടെയും ക്ഷേമകാംക്ഷിയായതിനാലും ഒരു ഭക്തൻ ഭഗവാന്റെ ഗുണങ്ങൾ ആർജിക്കുമെന്നതിനാലും ഒരു ഭക്തൻ ഭക്തിയുത സേവനത്തിലൂടെ എല്ലാവരുടെയും സൗഭാഗ്യത്തിന് വേണ്ടിയും കൂടി പ്രവർത്തിക്കുന്നു. അപ്രകാരം ഹിരണ്യകശിപു കഠിന തപസ്സനുഷ്ഠിച്ചിട്ടും ദൈത്യനും രാക്ഷസനുമായി തുടർന്നപ്പോൾ അതേ ദൈത്യപിതാവിന് പിറന്ന പ്രഹ്ലാദൻ ഒരു ഉത്തമ ഭക്തനായി തീരുകയും ഭഗവാനാൽ നേരിട്ട് സംരക്ഷിക്കപ്പെടുകയും ചെയ്തു. ഭക്തി അതിനാൽ സർവോപാധി വിനിർമുക്തം എന്നും വിളിക്കപ്പെടുന്നു. ഒരു ഭക്തൻ എല്ലാവിധ ഭൗതിക അഭിലാഷങ്ങളിൽ നിന്നും മുക്തനായി അന്യാഭിലാഷിത ശൂന്യം സദാ അതീന്ദ്രിയാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നുവെന്ന് ഇത് തെളിയിക്കുന്നു. ശ്രീ പ്രഭുപാദ് കീ ജയ്. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം മുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത് സേവയാ ഭക്തി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരുദീനതാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരണേ വിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണഭക്തായ പ്രഭുപാദ ഹരേ കൃഷ്ണ. നേരത്തെ ദേവന്മാരൊക്കെ പോയിട്ട് ബ്രഹ്മാവിന്റെ അടുത്ത് പരാതി പറയുകയാണ് ഉണ്ടായത്. അവർക്ക് ഹിരണ്യകശിപു അനുഷ്ഠിക്കുന്ന ആ തപസ്സിന്റെ ശക്തി കൊണ്ട് ദേവലോകത്ത് പോലും അവർക്ക് നിൽക്കാൻ കഴിഞ്ഞു അല്ലെ. നേരത്തെ ധ്രുവ മഹാരാജാവൊക്കെ തപസ് ചെയ്യുമ്പോൾ ഇതേ സ്ഥിതി ഉണ്ടായിരുന്നു അല്ലെ. ധ്രുവന്റെ കഠിന തപസ്സിൽ ചെറിയ 5 വയസ്സ് പ്രായമുള്ള ആ കുട്ടി അല്ലെ, ധ്രുവ മഹാരാജാവിന്റെ കഠിന തപസ് ആ ശക്തി കൊണ്ട് ദേവന്മാർക്ക് ശ്വാസം ലഭിക്കാത്ത അവസ്ഥ ഉണ്ടായിരുന്നില്ലേ. അപ്പോഴ് അവരൊക്കെ ബ്രഹ്മാവിനെ പോയി കാണും അല്ലെ. ബ്രഹ്മാവ് ഭഗവാന്റെ അടുത്തേക്ക് പോയിട്ട് പറയുക അതാണ് ആ കുട്ടി ശ്വാസം പോലും എടുക്കാതെ ധ്രുവൻ കഠിന തപസ്സനുഷ്ഠിച്ചു. അപ്പോ ഇവിടെ ഹിരണ്യകശിപു അല്ലെ, അത് ഭക്തനായിരുന്നു. ഇവിടെ ഹിരണ്യകശിപു അസുരനാണ്. എന്നിട്ട് പോലും അദ്ദേഹത്തിന്റെ ആ തപശക്തി കൊണ്ട് ദേവലോകത്ത് പോലുള്ള അവർക്ക് പോലും ജീവിക്കാൻ സാധിച്ചില്ല. അവരൊക്കെ അവിടുന്ന് ചൂട് കൊണ്ട് ആ ഹിരണ്യകശിപുവിന്റെ തപശക്തി കൊണ്ട് ശരീരത്തിൽ വരുന്ന തലയിൽ നിന്നും നേരത്തെ പറഞ്ഞ പോലെ തലയിൽ നിന്നും സൂര്യഗോളം പോലെ ആ ചൂടും പ്രകാശവും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോ ആ ശക്തി കൊണ്ട് അവരൊക്കെ ബ്രഹ്മാവിനെ കാണാൻ പോയിട്ടാണ്. അപ്പോ ബ്രഹ്മാവ് അവരുടെ ഒക്കെ ആവശ്യപ്രകാരം ഹിരണ്യകശിപുവിനെ കാണാനായിട്ട് വന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഒറ്റയ്ക്കല്ല അല്ലെ, കൂടെ ആരൊക്കെയാണുള്ളത്? ഭൃഗുവും ദർശനും. ഭൃഗു മഹർഷി ബ്രഹ്മാവിന്റെ തന്നെ പുത്രനാണ്. അതുപോലെ തന്നെ ദർശനും ബ്രഹ്മാവിന്റെ പുത്രൻ. ഓ ഇവര് കൂടി ബ്രഹ്മാവിന്റെ കൂടെ വരികയും ഇത്രയും കഠിന തപസ് അനുഷ്ഠിക്കുന്നു അല്ലെ.
ഇവിടെ പറയുന്നു മഹർഷിമാരെക്കാളും കഠിന തപസ്സായിരുന്നു, അത്രയും ദൃഢമായിട്ടുള്ള തപസ്സായിരുന്നു ഹിരണ്യകശിപുവിന്റെ. ആ മുനിമാരൊക്കെ തപസ് ചെയ്തിരുന്നു. അതിനേക്കാളും ഉഗ്രശക്തിയോടെയാണ്. നേരത്തെ പറഞ്ഞു, ഒറ്റ കാലില് പെരുവിരലിന്റെ മേലെ അല്ലെ, പെരുവിരലിന്റെ അഗ്രം ഭൂമിയിൽ ഊന്നിക്കൊണ്ട് കൈകൾ രണ്ടും മേൽപോട്ട് ഉയർത്തി നമുക്ക് എത്ര എത്ര സമയം നിൽക്കാൻ പറ്റും? വേണ്ട, ഒരു പെരുവിരൽ വേണ്ട, ഒരു കാലിൽ തന്നെ എത്ര സമയം നിൽക്കാൻ പറ്റും അല്ലെ? പെരുവിരലിന്റെ മേലെ അതും ഒന്നും ജലപാനം പോലും ഇല്ലാത്തുള്ള തപസ്സാണ്. നമുക്ക് അങ്ങനെയുള്ള കഠിനമായിട്ടുള്ള തപസ്സുകളും ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു നമുക്ക് തന്നിട്ടുണ്ട് അല്ലെ. അതാണ് എവിടെ വെച്ചിട്ട് എപ്പോഴും വേണമെങ്കിലും ഭഗവാന്റെ തിരുനാമം ചൊല്ലിക്കാം അല്ലെ. ഇതിനെ എത്രാർപ്പിതാനിയമിതാത്മകനെ വലിയ നിയമനിബന്ധനകളോ കാലമോ ദേശമോ ഇതൊന്നും തടസ്സമില്ല. ഓ, ഇത് അത്രയും കഠിനമായിട്ടുള്ള തപസ്സാണ്. പിന്നെയോ എത്രയോ വർഷക്കാലമായത്, ആയിരക്കണക്കിന് ദേവവർഷങ്ങൾ കഴിഞ്ഞു എന്നാണ്. ഓ, ഹിരണ്യകശിപുവിനെ ആദ്യം കാണാൻ സാധിച്ചില്ല എന്നാണ്. ഹിരണ്യകശിപുവിന്റെ തപശ്ശരികൾ പക്വമായതിനു ശേഷം അവിടേക്ക് പോയി അവന്റെ ആഗ്രഹം അനുസരിച്ചുള്ള അനുഗ്രഹങ്ങൾ നൽകാൻ തീരുമാനമെടുത്ത് കാത്തിരിക്കുകയായിരുന്നു ബ്രഹ്മദേവൻ. ഇപ്പോൾ ദേവന്മാരുടെയും ഋഷികളുടെയും അകമ്പടിയോടെയുള്ള ഈ അവസരത്തിൽ ഹിരണ്യകശിപുവിനെ അയാൾ ആഗ്രഹിക്കുന്ന അനുഗ്രഹം നൽകാൻ അദ്ദേഹം അവർക്കൊപ്പം അവിടേക്ക് പോയി അല്ലെ. ആരെയാണ് പ്രാർത്ഥിക്കുന്നത്? ഓം ബ്രഹ്മദേവായ നമഃ എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. ഈ ലീലകളെ കുറിച്ചിട്ട് കൂടുതൽ അങ്ങനെ പബ്ലിക്കിനൊന്നും അധികം അറിയാമായിരുന്നില്ല അല്ലെ. എന്നാൽ ഇതിനിടെ നരസിംഹ അവതാരം അങ്ങനെ ഒരു ഫിലിം ഇറങ്ങുകയുണ്ടായി അല്ലെ, ഡിവോട്ടീസ് ഒക്കെ കൂടി നിർമ്മിച്ചു. അപ്പൊ അത് കണ്ടപ്പോൾ കുറെ പബ്ലിക്കിനൊക്കെ ഈ ലീലകള് മനസ്സിലാവുകയുണ്ടായി. ഇപ്പൊ അവർക്ക് ഇപ്പം പ്രഹ്ലാദ്, ഹിരണ്യകശ്, നരസിംഹ ഭഗവാൻ എന്നൊക്കെ പറഞ്ഞാൽ വളരെ പരിചിതം. അപ്പൊ അവർക്ക് അങ്ങനെയെങ്കിലും ഭഗവാനെ കുറിച്ചുള്ള ഭഗവാന്റെ ലീലകൾ കാണാൻ, അവർക്ക് ഫിലിം കാണുന്നതിൽ ഇൻട്രസ്റ്റ്. എന്നാൽ അങ്ങനെയുള്ളവര് എന്താണ് ഭഗവാനെ കുറിച്ച് കണ്ടോട്ടെ അല്ലെ. അതും എന്താണ് ഭക്തി സേവത്തിൽ തന്നെ ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഭഗവാന്റെ ലീലകൾ കാണുക, കേൾക്കുക. അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞത് ഹംസ വിമാനത്തിൽ ഇരുന്ന ബ്രഹ്മാവിന് ഹിരണ്യകശിപു എവിടെയാണെന്ന് ആദ്യം കാണാൻ കഴിഞ്ഞില്ല. പുല്ലും മുളകളും മൂടപ്പെട്ട ഒരു വാത്മീകത്തിനുള്ളിലായിരുന്നു ഹിരണ്യകശിപുവിന്റെ ശരീരം. വാത്മീകം എന്താണ്? ചിതൽപ്പിറ്റി അല്ലെ. നമുക്കറിയാം രാമായണ മാസം വാത്മീകി രാമായണം അല്ലെ, എല്ലാവരും ചൊല്ലുന്നു. കഠിന തപസ്സനുഷ്ഠിച്ചിട്ട് അല്ലെ ആ വാത്മീകത്തിനുള്ളിലായിരുന്നു ചിതൽപ്പിറ്റി. ഇവിടെ പറഞ്ഞു അതുപോലെ ഇതെന്താണ് വാത്മീകത്തിനുള്ളിലായിരുന്നു ഹിരണ്യകശിപു ഉണ്ടായിരുന്നത് കാണാൻ സാധിച്ചു. കാടിലെ മുളയും പുല്ലും ഒക്കെ മൂടപ്പെട്ടിരുന്നു. ദീർഘകാലമായി അവിടെ ആ നിലയിലായിരുന്നതിനാൽ അവന്റെ തൊപ്പും കൊഴുപ്പും മാംസവും രക്തവും തുമ്പുകഴുകയും എല്ലാം പറയുന്നത് ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളും, അസ്ഥി ഒഴിച്ച എല്ലാ ഭാഗങ്ങളും എന്താണ് ഉറുമ്പുകൾ ഭക്ഷിച്ചിരുന്നു. മഹാപ്രസാദി എല്ലാം കഴിച്ചു ഉറുമ്പുകൾ. അവർക്ക് സാധാരണ ജീവനില്ലാത്ത ഒരു ശരീരമൊക്കെയാണ് ഇങ്ങനെ ഉറുമ്പുകളും മറ്റുള്ളതൊക്കെ കഴിക്കും അല്ലെ. നമുക്ക് അറിയാം വേറെ ജീവികളൊക്കെ എന്തെങ്കിലും മരിച്ചിടുന്നാലൊക്കെ ഉറുമ്പും മറ്റുള്ള ജീവികളൊക്കെ വന്നിട്ട് അതിനെ തിന്നാൻ. ഹിരണ്യകശിപുവിടെ ജീവനോടെയുണ്ട് എങ്കിലും അദ്ദേഹത്തിന്റെ ശരീരത്തിലെ മാംസം രക്തവും അതൊക്കെ കഴിച്ചു എന്നാണ്. തപശക്തിയാ ലോകത്തെ മുഴുവൻ തപിപ്പിച്ചുകൊണ്ട് ഏകാഗ്രതമായ സൂര്യൻ പുരുഷമായി തീരുന്ന അവനെ അവസാനം ബ്രഹ്മാവും ദേവന്മാരും കണ്ടെത്തി. അത്ഭുതസ്തബ്ധനായ ബ്രഹ്മാവ് പുഞ്ചിരിയോടെ അയാളെ ഇങ്ങനെ അഭിസംബോധിച്ചു. അടുത്ത ശ്ലോകത്തിൽ ബ്രഹ്മാവിന്റെ വാക്കുകളാണ് ബ്രഹ്മാവ് പറയുന്നത്. ഓക്കെ. ഓ,
തീർച്ചയായിട്ടും ആ തപശക്തി അല്ലെ, ദേവന്മാർക്ക് പോലും അതിന്റെ ചൂട് അനുഭവപ്പെട്ടു. അപ്പോൾ തീർച്ചയായിട്ടും അത് എവിടുന്നാണ് ആ തപശക്തി വരുന്നത് എന്ന് കണ്ടെത്താൻ സാധിക്കും അല്ലെ. ആ ശരീരം അവിടെ കാണാൻ സാധിക്കുന്നില്ലെങ്കിലും ഏത് ദിശയിൽ നിന്നാണ്, ഏത് സ്ഥലത്ത് നിന്നാണ് അത് ബ്രഹ്മാവിനെ കണ്ടെത്താനായിട്ട് സാധിച്ചു എന്നാണ്. അപ്പൊ എന്താണ്, പൂർണ്ണമായിട്ടും ആ തപശ്ചര്യയിൽ മുഴുകിയിരിക്കുന്നു. ചുറ്റിലും എന്താണ് നടക്കുന്നത് എന്നോ ഒന്നും അവർക്ക്, ഹിരണ്യകശിപുവിന് ഇതിലൊന്നും ശ്രദ്ധയില്ല. ബാഹ്യമായിട്ടുള്ള ഒരു പ്രവർത്തിക്കുന്നുണ്ടോ, എന്ത് കാര്യങ്ങൾ നടക്കുന്നുണ്ടോ, ഇതൊന്നും ശ്രദ്ധിക്കുന്നേയില്ല. അത്രയും എന്താ പറയാ, ശ്രദ്ധയോടെ വിശ്വാസത്തോടെ അല്ലെ, പൂർണ്ണമായും പറയും അല്ലെ, പരിസരമൊക്കെ മറന്നുകൊണ്ട് അങ്ങനെയുള്ള തപശ്ചര്യ ചെയ്യുമ്പോൾ സാധിക്കും. നമ്മള് കണ്ണൊക്കെ അടിച്ചിട്ട് 16 മാല കണ്ണൊക്കെ അടിച്ച് ജപിക്കാൻ ഒരു ഫസ്റ്റ് ജപിക്കുമ്പോൾ ഒരു മാലയൊക്കെ ആവുമ്പോൾ തുടങ്ങും കൊതുകൊക്കെ കടിക്കുക അല്ലെ, ഒരു കൊതുകിനൊക്കെ അടിച്ച് വേറെ എന്തെങ്കിലും വന്ന് കടിച്ചു, പാറ്റകളൊക്കെ കടിച്ചു അല്ലെ. അപ്പോ അങ്ങനെ ചെറിയ നിസാരമായുള്ള കാര്യങ്ങൾ പോലും നമുക്ക് അതൊന്നും സഹിക്കാനായിട്ട് സാധിക്കും അല്ലെ. കൊതുകോ അല്ലെങ്കിൽ ചെറിയ ഇത് കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ ശ്രദ്ധയൊക്കെ അതിലേക്ക് പോകും. ഇവിടെ എന്നാൽ ഹിരണ്യകശിപു അത്രയും ശ്രദ്ധയോടെ തപസ്സനുഷ്ഠിച്ചു എന്നാണ്. ശരീരത്തിൽ ഇങ്ങനെയുള്ള മാറ്റങ്ങൾ സംഭവിച്ചെന്നും ഹിരണ്യകശിപു അറിഞ്ഞത് പോലും. അതിന് അടുത്ത് വരുന്ന ഭാഗങ്ങളിൽ പറയും, ബ്രഹ്മാവ് അദ്ദേഹത്തിന്റെ കമണ്ഡലുകളിൽ നിന്നും ആ തീർത്ഥം എടുത്ത് തളിക്കുകയും വീണ്ടും നല്ല ആരോഗ്യത്തോടു കൂടി ഹിരണ്യകശിപു തന്റെ ആരോഗ്യം വീണ്ടെടുക്കുകയും ചെയ്യുന്നതായിട്ട് പറയും. അതിൽ പാവർത്തിൽ പറയുന്നു, ജീവാത്മാവിന് ത്വക്ക്, മജ്ജ, അസ്ഥി, രക്തം എന്നിവയോടൊന്നും സഹായം കൂടാതെ സ്വന്തം ശക്തിയാൽ മാത്രം ജീവിക്കുവാൻ കഴിയും. അതായത് ജീവാത്മാവിന് അല്ലെ, ത്വക്ക്, ഈ തൊലി, മജ്ജ, മാംസം, അസ്ഥി, രക്തം ഇവയൊന്നും ഇല്ലാതെയും സ്വന്തം ശക്തിയാലും ജീവിക്കാൻ സാധിക്കും. എങ്ങനെയാണ്? അതാണ് നമ്മള് ഈ ശരീരമല്ല, ആത്മാവാണ് അല്ലെ എന്നുള്ള കാര്യം ഭഗവത്ഗീതയിൽ തന്നെ പഠിച്ചു. അപ്പൊ ഇതിനുള്ള ഒരു വസ്ത്രം മാത്രമാണ് ഈ ശരീരം. നമ്മൾ നേരത്തെ പഠിച്ചു വരെ ജീവാത്മാവ് എടുത്തണിഞ്ഞിട്ടുള്ള ഒരു വസ്ത്രം, വാസാംസ ദീർഘമാണ് അല്ലെ. ഇപ്പോ ഇതില്ലാതെയും ജീവിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഈ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായി അല്ലെ, ആത്മാവിന് വസിക്കുവാനായിട്ടുള്ള ഒരു താൽക്കാലിക ദേഹം മാത്രം. ശരീരത്തിലെ എല്ലാം നശിച്ചാലും അതിൽ ജീവൻ ഉണ്ടെങ്കിൽ എന്താണ്, ഈ ശക്തിയുണ്ട്. അതാണ് ഇപ്പോൾ ആ ഹിരണ്യകശിപുവാണ് ഇതുപോലുള്ള ഒരു കാര്യം ആ വിട്ടല, പാണ്ഡുരംഗ വിട്ടല ഭഗവാന്റെ ഒരു ഭക്തനെ കുറിച്ചും പറയും. അദ്ദേഹം എപ്പോഴും വിട്ടലയെ സ്മരിച്ചുകൊണ്ട് ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നതായിരുന്നു. അദ്ദേഹം ഒരിക്കലേ എന്തോ ഒരു അപകടത്തിൽപ്പെട്ടിട്ട് കെട്ടിടം വീണിട്ട് അങ്ങനെ അതിൻ്റെ ഉള്ളിൽ ആയി ചതഞ്ഞു പോവുകയും അപ്പോ അദ്ദേഹം അങ്ങനെ ചതഞ്ഞു, എല്ലാം കുറെ വർഷങ്ങൾ അതിൻ്റെ ഉള്ളിൽ, കുറെ കാലങ്ങൾ അതിൻ്റെ ഉള്ളിൽ കഴിഞ്ഞു. പിന്നീട് അദ്ദേഹത്തെ ആ അമ്പലത്തിൽ നിന്ന് കാണാനിട്ട് ഒരു ഭക്തൻ, വേറൊരു ഭക്തൻ അന്വേഷിച്ചു വരികയുണ്ടായിരുന്നു. അപ്പോ അദ്ദേഹത്തിന് ഒരു തകർന്നു വീണ ഒരു കെട്ടിടത്തിന്റെ ഉള്ളിൽ നിന്നും ശബ്ദം മാത്രം, ഭഗവാന്റെ നാമം മാത്രം ഇങ്ങനെ കേൾക്കാനായിട്ട് സാധിച്ചു.
വിട്ടല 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 കാണുന്നുണ്ട്. വിട്ടല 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 എന്ന് കേൾക്കാനായിട്ട് സാധിച്ചു. അതാണ് ജപിച്ചുകൊണ്ടേയിരിക്കുന്നു, ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടേയിരിക്കുന്നു. ബ്രഹ്മാവ് അന്വേഷിച്ചു പോയ പോലെ അവിടെ ബ്രഹ്മാവിനെയാണ് അല്ലെ, അതാണ് ബ്രഹ്മദേവായ നമഃ എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് ബ്രഹ്മാവ് അന്വേഷിച്ചത്? ഇവിടെ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടേയിരിക്കുന്നു. ആ എവിടെ നിന്നാണിത് എന്ന് അന്വേഷിച്ചിട്ട് അദ്ദേഹം പോവുകയുണ്ടായി. അപ്പൊ അവിടെ അദ്ദേഹത്തിന്റെ ശരീരമൊക്കെ നശിച്ചിട്ട് ആ അസ്ഥി മാത്രം ഇങ്ങനെ സ്പന്ദിക്കുന്നു. ആ അസ്ഥി ഇങ്ങനെ ചലിച്ചുകൊണ്ടേയിരിക്കുന്നു. വിട്ടല വിട്ടല എന്നത് അദ്ദേഹം ആ ആ അസ്ഥിയെ വാരിയെടുക്കുകയുണ്ടായി. എന്നിട്ട് വിട്ടലയുടെ ആ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി അവിടെ ഭഗവാന്റെ മുന്നിൽ അവിടെ സമാധിയിരിക്കുകയും ചെയ്തു. അപ്പൊ ഇപ്പോഴും പറയപ്പെടുന്നു ആ ഒരു ഭക്തൻ അവിടെ ഒന്നാമത്തെ ആ പടിയിൽ തന്നെ അവിടെ വിട്ടലയുടെ അടുത്തായിട്ട് സമാധിയിരിക്കും. എന്താണ് അദ്ദേഹത്തിന്റെ ആ ശരീരമൊക്കെ നശിച്ചു അല്ലെ, എങ്കിലും ആ അസ്ഥി മാത്രം, അത് മാത്രം അതിനുള്ളിൽ ആ ജീവാത്മാവ് ഭഗവാന്റെ നാമം ചിരിച്ചുകൊണ്ടിരിക്കും. ഇവിടെ പ്രഭാതർ പറയുന്നു, അതുകൊണ്ട് എന്താണ് ഒരു ജീവാത്മാവിന് ത്വക്ക്, മജ്ജ, അസ്ഥി, രക്തം എന്നിവയോട് നിന്നും സഹായം കൂടാതെ സ്വന്തം ശക്തിയാൽ മാത്രം ചിരിക്കാൻ കഴിയും. അതിനാൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു, അസംഗോയം പുരുഷ, ഭൗതികമായ ആവരണമായ ജീവാത്മാവിന് യാതൊരു ബന്ധവുമില്ല. ഹിരണ്യകശിപു വർഷങ്ങളോളമായി കൊടും തപസ്സനുഷ്ഠിക്കുകയായിരുന്നു. തീർച്ചയായും 100 സ്വർഗീയ വർഷം മുഴുവൻ അദ്ദേഹം തപസ് ചെയ്തു എന്ന് പറയപ്പെടുന്നു. ദേവന്മാരുടെ ഒരു ദിവസം നമ്മുടെ 6 മാസങ്ങൾക്ക് തുല്യമായതിനാൽ തീർച്ചയായും ഈ കാലയളവ് വളരെ നീണ്ടതാണ്. എത്രയാണ്? 100 ദേവവർഷം. ഒരു ദിവസം എന്ന് പറയുന്നത് തന്നെ നമ്മുടെ 6 മാസങ്ങൾക്ക് തുല്യമായിട്ടുള്ളതാണ് ഒരു ദേവവർഷം. ദിവസം എന്ന് പറയുന്നത് ദേവന്മാരുടെ ഒരു ദിവസം തന്നെ 6 മാസങ്ങൾക്ക് തുല്യം. 100 ദേവവർഷക്കാലം തപസ്സനുഷ്ഠിച്ചു എന്നാണ്. ഈ കാലയളവ് വളരെ നീണ്ടതാണ്. പ്രകൃതിയുടെ നിയമപ്രകാരം അവന്റെ ശരീരം മണ്ണിരകളാലും ഉറുമ്പുകളാലും മറ്റ് പരാന്ന ജീവികളാലും പൊതിയപ്പെടുന്നു. അതുമൂലം ആദ്യം ബ്രഹ്മാവിന് പോലും അയാളെ കാണാൻ കഴിഞ്ഞില്ല. അപ്പോൾ എവിടെയാണുള്ളതെന്ന് ബ്രഹ്മാവിന് തിരിച്ചറിയാൻ, പിന്നീട് എവിടെയാണുള്ളതെന്ന് ബ്രഹ്മാവിന് തിരിച്ചറിയാം. അപ്പോൾ തപസ്സനുഷ്ഠിക്കുവാനുള്ള അയാളുടെ അസാധാരണ ശക്തി കണ്ടറിഞ്ഞ് ബ്രഹ്മാവ് വിസ്മയഭരിതനായി. ആരും ഹിരണ്യകശിപു മരിച്ചുവെന്ന് കരുതുമായിരുന്നു. പക്ഷേ അവന്റെ ശരീരം പല വസ്തുക്കളാലും മൂടപ്പെട്ടിരുന്നു. പക്ഷേ പ്രപഞ്ചത്തിലെ പരമോന്നത ജീവസത്തയായ ബ്രഹ്മാവിന് ഹിരണ്യകശിപുവിന് ജീവനുണ്ടെന്നും അയാളുടെ ശരീരം ഭൗതിക ഘടകങ്ങളാൽ മൂടപ്പെട്ടിരിക്കുകയാണെന്നും മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോ മറ്റുള്ളവരൊക്കെ കരുതുക എന്താണ്, ഹിരണ്യകശിപു അല്ലെ, അങ്ങനെ ഒരാളെ കാണുന്നില്ല, തപസ് ചെയ്യാനായിട്ട് പോയി, തട്ടിപ്പോയി എന്ന് പറയും അല്ലെ. അപ്പൊ ഇവിടെ എന്നാൽ ബ്രഹ്മാവിന് മനസ്സിലായി അദ്ദേഹം അത്രയും കഠിനമായിട്ടുള്ള തപസ് ചെയ്യുകയാണ്, ജീവനോടെ ഇപ്പോഴും ഉണ്ട് എന്നുള്ള കാര്യം ആണ്. ശരീരം മുഴുവൻ ചതൽപുറ്റൊക്കെ പിടിച്ചിരിക്കുന്നു അല്ലെ, മറ്റുള്ള ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളും ഉറുമ്പുകളും മണ്ണിരകളും മറ്റുള്ള ഒക്കെ തിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. ഹിരണ്യകശിപു ഇപ്രകാരം സുദീർഘമായ തപസ്സനുഷ്ഠിച്ചുവെങ്കിലും അവനൊരു ദൈത്യനും രാക്ഷസനും മാത്രമേ അറിയപ്പെടുന്നുള്ളത് ശ്രദ്ധേയമാണ്. മഹാമുനിമാർക്ക് പോലും ഇത്രയും കഠിനമായ തപസ്സനുഷ്ഠിക്കുവാൻ കഴിയില്ലെന്ന് തുടർന്നുള്ള ശ്ലോകങ്ങളിൽ കാണാൻ പറ്റും. ഇത് നല്ലൊരു ഉദ്ദേശത്തിനാണ് ഇത്രയും വലിയ തപസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊരു മഹിമയുണ്ട് അല്ലെ, അതൊരു എന്താ പറയാ ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ് അല്ലെ. എന്തിനാണ് ഇപ്പോഴും തപസ് ചെയ്യുന്നത്? തന്റെ സഹോദരനായിട്ടുള്ള ഹിരണ്യാക്ഷനെ വധിച്ചിട്ടുള്ള അല്ലെ ആ നാരായണനെ ഇല്ലാതാക്കണം അല്ലെ, ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്ത് ഇന്ദ്രനൊക്കെ ഇല്ലാതാക്കണം.
ഇതിലുപരി ബ്രഹ്മാവിന്റെ ആ ശക്തി കിട്ടണം, പവർ കിട്ടണം, ആ ഒരു സ്ഥാനം ലഭിക്കണം, ഒക്കെയാണ് ആഗ്രഹം അല്ലെ. ഒന്ന് പ്രത്യേകിച്ചും ഭഗവാനോട് ശത്രുതയാണ് അല്ലെ. ഭഗവാനെ നശിപ്പിക്കണം, അതിനാണ് ഇതിന് കഠിനമായിട്ടുള്ള ഒരു നല്ല ഉദ്ദേശത്തിനാണെങ്കിൽ ഇത്രമാത്രം നല്ലതാകുമായിരുന്നു അല്ലെ. ഇതുപോലെയാണ് പല വിദഗ്ധരായിട്ടുള്ള ആൾക്കാരെയും കാണാം സമൂഹത്തിൽ ഇന്ന്. ലോകത്തില് പ്രത്യേകിച്ചും തീവ്രവാദികളെ പോലുള്ളവരൊക്കെ, അവരൊക്കെ അത്രയും എന്താ പറയാ ജീനിയസ് ആയിട്ടുള്ള ആൾക്കാരാണ്. എന്തിനാണ് അവരുടെ ബുദ്ധിയൊക്കെ ഉപയോഗിക്കുന്നത്? ലോകത്തിന്റെ നാശത്തിന്, മറ്റുള്ളവരെ ഇല്ലാതാക്കാൻ, ലോകത്തെ ഇല്ലാതാക്കാൻ, ഇതൊക്കെയാണ്. നല്ലൊരു കാര്യത്തിനാണ് ഇങ്ങനെയുള്ള ബുദ്ധിയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെ. വലിയ വലിയ തീവ്രവാദികളെയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ അവരൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വലിയ ഡോക്ടർമാരും എഞ്ചിനീയർമാരും PhD ഒക്കെ എടുത്തവരും അങ്ങനെയുള്ള ഭയങ്കര ബുദ്ധിമാന്മാരായിട്ടുള്ള ആൾക്കാരൊക്കെയാണ്. എന്നാൽ അവരുടെ ബുദ്ധി എന്തിനാണ്? തെറ്റായ കാര്യങ്ങൾക്ക് വേണ്ടി. അത് സമൂഹത്തിൽ നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ എത്രമാത്രം നല്ലതായിരിക്കും അല്ലെ. അതുപോലെ ഇവിടെ ഹിരണ്യകശിപു കഠിനമായിട്ടുള്ള തപസ് അനുഷ്ഠിക്കുന്നത്. മുനിമാര് പോലും ഇങ്ങനെയുള്ള തപസ് ചെയ്തിട്ടില്ലായിരുന്നു. എന്നാൽ ഇതിന്റെ ഉദ്ദേശം വേറെ ഒന്നാണ് അല്ലെ. സ്വന്തം താല്പര്യത്തിനാണ് തപസ് ചെയ്യുന്നത്, ഭഗവാനെ പ്രീതിപ്പെടുത്തുവാനല്ല തപസ്. അതാണ് വ്യത്യാസം. എന്നിട്ടും ഹിരണ്യകശിപു എന്തുകൊണ്ടാണ് രാക്ഷസൻ എന്നും ദൈത്യനെന്നും വിളിക്കുന്നത്? അയാൾ ചെയ്തതൊക്കെയും അവന്റെ സ്വന്തം ഇന്ദ്രിയങ്ങളെ പ്രീതിപ്പെടുത്തുവാൻ മാത്രമായിരുന്നു എന്നതാണ് കാരണം. അയാളുടെ പുത്രൻ പ്രഹ്ലാദന് അന്ന് 5 വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ പ്രായത്തിൽ പ്രഹ്ലാദന് എന്ത് ചെയ്യാൻ കഴിയുമായിരുന്നു? എന്നിട്ടും നാരദ മുനിയുടെ ഉപദേശപ്രകാരം ഒരല്പം ഭക്തിയുടെ സേവനം ചെയ്തപ്പോൾ പ്രഹ്ലാദൻ ഭഗവാന് വളരെ പ്രിയപ്പെട്ടവനായി തീരുകയും ഭഗവാൻ അവനെ രക്ഷിക്കുവാൻ വരികയും ചെയ്തു. അവരെന്ത് 5 വയസ്സുള്ള കുട്ടി അല്ലെ, ആ കുട്ടിക്ക് ഹിരണ്യകശിപു ഇതുപോലുള്ള കഠിന തപസ് ചെയ്യാനൊന്നും സാധിക്കും. അനുഗ്രഹങ്ങളുണ്ട് തീർച്ചയായിട്ടും. ധ്രുവ മഹാരാജ് കഠിന തപസ് ഹിരണ്യകശിപു ചെയ്തതിനേക്കാളും വലിയ വേദനകളാണ് പ്രഹ്ലാദ് മഹാരാജാവ് സഹിച്ചിട്ടുള്ളത്. സാക്ഷാൽ ഭഗവാനായിട്ടുള്ള ശ്രീ ചൈതന്യ മഹാപ്രഭു പോലും ശ്രീമദ് ഭാഗവതം 7ാം സ്കന്ധം വായിച്ചിട്ട് ഗദാധര പണ്ഡിറ്റുമായിട്ട് ചർച്ച ചെയ്യുകയും അവർ രണ്ടുപേരും കണ്ണീരൊഴുക്കുമായിരുന്നു. ഇത്രമാത്രം ദുരിതങ്ങൾ അനുഭവിച്ചു പ്രഹ്ലാദ് മഹാരാജാവ്. ഹിരണ്യകശിപുവിനെ ഇപ്പൊ കഠിന തപസ് ചെയ്യുന്നു, എന്നാൽ അവൻ അത്രയും വേദനകൾ അനുഭവിക്കേണ്ടത്. എന്നാൽ സ്വന്തം പിതാവായിട്ടുള്ള ഹിരണ്യകശിപുവിനാൽ പ്രഹ്ലാദ് മഹാരാജാവ് എത്രമാത്രം വേദനിച്ചിരുന്നു, എന്തൊക്കെ ദ്രോഹങ്ങളാണ് ചെയ്തിരുന്നത്. കിടക്കുന്ന എണ്ണയിലിട്ട് ഫ്രൈ ആക്കി എടുക്കാൻ ഇതെന്താണിത് അല്ലെ. അപ്പൊ അങ്ങനെ പലതരത്തിലും വിഷപ്പാമ്പുകളുടെ ഇടയിൽ കൊണ്ടു, മതയാനയുടെ മുന്നിൽ കൊണ്ടിട്ടു, പർവ്വതത്തിന്റെ മുകളിൽ നിന്നും താഴേക്ക് സമുദ്രത്തിലേക്ക് എറിഞ്ഞു. അങ്ങനെ എത്രയോ രീതിയിൽ അല്ലെ ഹോളിഗിയുടെ മടിയിലിരുത്തിയിട്ട് കൊല്ലാൻ. ഒരു 5 വയസ്സുള്ള കുട്ടി ഇത്രയും വേദന അനുഭവിച്ചിട്ടുള്ളത് എവിടെയും കാണാനായിട്ട് സാധിക്കില്ല. ഇത്രയും വേദനകൾ സഹിച്ചു. ഇനി ഭാവിയിൽ ആരും ഉണ്ടാവുകയും ഇത്രയും കാലത്തിനിടയ്ക്ക് വേറെ ആരും ഇത്രയും വേദനകൾ അനുഭവിച്ചില്ല. ധ്രുവ മഹാരാജാവിനൊക്കെ നോക്കിയിട്ട് രണ്ടാനമ്മ ഒരു മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിച്ചെന്നേ ഉള്ളൂ അല്ലെ. ഇത്രയും ദ്രോഹങ്ങളൊന്നും അനുഭവിക്കേണ്ടി വന്നു. ധ്രുവ മഹാരാജാവ് ഉടനെ കൊട്ടാരം വിട്ടു തപസ്. പ്രഹ്ലാദ് മഹാരാജാവ് ഇത്രയും ദ്രോഹങ്ങളൊക്കെ ചെയ്തിട്ടും അവിടെ തന്നെ നിന്നു, അതേ കൊട്ടാരത്തിൽ തന്നെ താമസിച്ചു. ഓരോരോ തവണയും ഭടന്മാര് കൊണ്ടുപോയിട്ട് ഹിരണ്യകശിപു ആശ്വസിക്കും, അവന്റെ ശല്യം തീർന്നിരിക്കും, തിരിച്ചു വരുന്നു വീണ്ടും അവരെക്കാളും വേഗത്തിൽ. അങ്ങനെ എത്രയോ ദ്രോഹങ്ങൾ ചെയ്തു. ഇതൊക്കെ പ്രഹ്ലാദ് മഹാരാജ് സഹിക്കുണ്ടായി. എന്നിട്ടും എന്താണ് ഭഗവാനോട് പ്രാർത്ഥിച്ചത്? സ്വസ്ത്യസ്തു വിശ്വസ്തകലേ പ്രസീദതാം എന്ന് പറഞ്ഞിട്ട് പാടും. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ, എല്ലാ അസുരന്മാർക്കും, എല്ലാ ദ്രോഹികൾക്കും എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ എന്ന് നരസിംഹ ഭഗവാൻ അവതരിച്ചപ്പോൾ നരസിംഹ ഭഗവാനോട് ചോദിക്കുകയുണ്ടായി.
സ്വന്തമായിട്ട് എന്തെങ്കിലും ആഗ്രഹങ്ങൾ വരം ചോദിക്കാൻ പറഞ്ഞിട്ട് ഒന്നും ചോദിച്ചില്ല. അവസാനം നരസിംഹ ഭഗവാനും ഒന്നുമില്ല, ഇതൊരു കച്ചവടമായി പോകും എന്നൊക്കെ പറഞ്ഞല്ലേ. എന്നാൽ അവസാനം നരസിംഹ ഭഗവാനോട് ഒരു കാര്യം ചോദിക്കുന്നു, എന്റെ പിതാവിന് മോക്ഷം ലഭിക്കും. ഇത്രയും ദ്രോഹങ്ങൾ ചെയ്തിട്ട് ചോദിക്കുന്നു, എന്റെ പിതാവിന് മോക്ഷം ലഭിക്കൂ. അതാണ് ഒരു ഭക്തൻ അല്ലെ. ഇത്രയും ദ്രോഹങ്ങൾ ചെയ്തിട്ടും അതൊക്കെ സഹിച്ചിട്ട് വീണ്ടും ചോദിക്കുന്നു, അന്നെ ഇത്രയും ദ്രോഹിച്ചിട്ടുള്ള ആ പിതാവിന് മോക്ഷം ലഭിക്കുമോ എന്ന്. അങ്ങേ മറന്ന് അങ്ങയോട് അസൂയ പൂണ്ട് ജീവിച്ചു ഇത്രയും കാലം, എങ്കിലും അങ്ങ് കാരുണ്യം കാണിക്കുന്നു. നരസിംഹ ഭഗവാൻ പറയുന്നു, നീ ഒരാള് ഭക്തനായത് കൊണ്ട് തന്നെ നിന്റെ തലമുറയിൽ 21 തലമുറയ്ക്ക് മോചനം ലഭിക്കുമെന്ന്. അപ്പോ അതാണ് ഒരു ഭക്തന്റെ സവിശേഷത അല്ലെ. ഇത്രയും ചെറിയ പ്രായത്തില് പ്രഹ്ലാദൻ ഭക്തനായിട്ട് മാറുകയുണ്ടായി, ഒരു അസുരന്റെ പുത്രനായിട്ട്. എന്താണ് അസോസിയേഷൻ? നാരദമുനിയുമായിട്ടുള്ള ആ അസോസിയേഷൻ. കയാതുവിന്റെ ഗർഭത്തിലിരിക്കുമ്പോൾ നാരദമുനിയുടെ ഉപദേശങ്ങൾ, കയാതുവിന് നൽകിയിട്ടുള്ള ഉപദേശങ്ങൾ, ശ്രീമദ് ഭാഗവതം ആ ഗർഭപാത്രത്തിലിരിക്കുന്ന പ്രഹ്ലാദ് മഹാരാജാവ് കേൾക്കുകയുണ്ടായി. ഭക്തിയുത സേവനത്തെ കുറിച്ച് കയാതുവിന് നാരദമുനി പറഞ്ഞു കൊടുത്തപ്പോൾ അതൊക്കെ പ്രഹ്ലാദൻ പഠിക്കുകയുണ്ടായി, ഗർഭപാത്രത്തിൽ നിന്ന് ഇതൊക്കെ കേൾക്കുകയുണ്ടായി. അപ്പൊ അതുകൊണ്ടാണ് ആൾക്കാരൊക്കെ പറയുന്നത്, ഗർഭിണിയായിരിക്കുമ്പോഴൊക്കെ ശ്രീമദ് ഭാഗവതം വായിക്കണം, മറ്റുള്ള ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ സിനിമയും സീരിയലും ഒന്നും കാണരുത്. ഇതാണ് കുട്ടിയുടെ അവബോധം. അതിനനുസരിച്ചിട്ടായിരിക്കും അമ്മ എന്തൊക്കെ കാണുന്നോ എന്തൊക്കെ കേൾക്കുന്നോ ഇതൊക്കെയാണ് കുട്ടിക്കും ലഭിക്കും. ഇപ്പൊ പുറത്തു വന്നാലും അമ്മ സീരിയലും സിനിമയൊക്കെ കാണുകയാണെങ്കിൽ ചെറിയ കുട്ടികളൊക്കെ കാണാം. ചില വീടുകളിൽ റിമോട്ട് എടുത്തിട്ട് അവിടെ വലിയാളോ ഒക്കെ അവിടെ സൈലന്റ് ആയിരിക്കും, കുട്ടിയായിരിക്കും എല്ലാം നിയന്ത്രിക്കുന്നത്. സിനിമ ഏത് സീരിയൽ ഏത് കാർട്ടൂൺ. അപ്പോ അത് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് അതുകൊണ്ട് പറയുന്നു. അപ്പൊ ഗർഭസ്ഥ ശിശുവായിരിക്കുന്ന പ്രഹ്ലാദ് മഹാരാജാവ് നാരദമുനിയുടെ ഉപദേശങ്ങളൊക്കെ കേൾക്കുകയുണ്ടായി, ഭക്തി സേവനത്തെ കുറിച്ചിട്ടൊക്കെ. അപ്പൊ അതിന്റെ ഫലമായിട്ട് പ്രഹ്ലാദ് മഹാരാജാവ് ഉത്തമ ഭക്തനായിട്ട് മാറുകയുണ്ടായി. നാരദമുനിയുടെ ഉപദേശപ്രകാരം ഒരൽപ്പം ഭക്തി സേവനം ചെയ്തപ്പോൾ പ്രഹ്ലാദൻ ഭഗവാന് വളരെ പ്രിയപ്പെട്ടവനായി തീരുകയും ഭഗവാൻ അവനെ രക്ഷിക്കുവാൻ വരികയും ചെയ്തു. അതേസമയം ഹിരണ്യകശിപു ഈ കഠിന തപസ്സുകളെല്ലാം അനുഷ്ഠിച്ചിട്ടും വധിക്കപ്പെട്ടു. ഭക്തി സേവനവും പരിപൂർണതയ്ക്ക് വേണ്ടിയുള്ള മറ്റെല്ലാ സമ്പ്രദായങ്ങളും തമ്മിലുള്ള വ്യത്യാസം അതാണ്. ഇന്ദ്രിയ പ്രീണനത്തിന് വേണ്ടി കഠിന തപസ്സല അനുഷ്ഠിക്കുന്നവൻ ലോകത്തിന് തന്നെ ഭീഷണിയാണ്. അതേസമയം ചെറിയ തോതിലെങ്കിലും ഭക്തി സേവനം ചെയ്യുന്ന ഒരുവൻ എല്ലാവരുടെയും സുഹൃത്തായിരിക്കും. സുഹൃതം സർവഭൂതാനാം. ഭഗവാൻ എല്ലാ ജീവസത്തകളുടെയും ക്ഷേമകാംക്ഷിയായതിനാലും ഒരു ഭക്തൻ ഭഗവാന്റെ ഗുണങ്ങൾ ആർജിക്കുമെന്നതിനാലും ഒരു ഭക്തൻ ഭക്തിത സേവനത്തിലൂടെ എല്ലാവരുടെയും സൗഭാഗ്യത്തിന് വേണ്ടിയിട്ടും കൂടി പ്രവർത്തിക്കുന്നു. അതാണ് പ്രഹ്ലാദ് മഹാരാജാവ് പ്രാർത്ഥിച്ചത്. അതുകൊണ്ടാണ് എല്ലാവർക്കും എന്താണ് നല്ലത് ചെയ്യുന്നവർക്ക് നിലവരുന്നു, എല്ലാവർക്കും നന്മ വരുത്തണമെന്നാണ് പറഞ്ഞത്. ശ്ലോകം നമ്മൾ നേരത്തെ പഠിച്ചിരുന്നു. വിശ്വസ്തകലേ പ്രസീദതാം ധ്യായന്തി ഭൂതാനി ശിവം വിഭവതി മനശ്ശഭദ്രാം ഭജതാം മദോഷജയ എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്ന ശ്ലോകം. അതിൽ പറയുന്നത് എല്ലാവർക്കും ലോകത്തിലെ സ്വസ്ത്യാസ്തു എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ എന്ന് ഭഗവാൻ. ഈ ലോകത്തിലുള്ള എല്ലാവർക്കും, തിന്മകൾ ചെയ്യുന്നവർക്ക് പോലും നന്മയുണ്ടാവട്ടെ, എല്ലാവർക്കും നന്മയുണ്ടാക്കണമേ. എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഭക്തൻ പ്രവർത്തിക്കുന്നത് എന്ന് പറയുന്നത്. എന്നാലും ഹിരണ്യകശിപുവിനെ പോലുള്ള അസന്മാര് സ്വന്തം താല്പര്യത്തിനായിട്ട് കഠിനമായിട്ടുള്ള തപശ്ചര്യകൾ ചെയ്യുന്നു, അല്ലെ, കഠിനമായിട്ടുള്ള ആ വരങ്ങൾ നേടുന്നു. എന്നാൽ അതൊക്കെ നിഷ്പ്രയോജനങ്ങളാവും. നമ്മൾ പഠിക്കും ഈ അധ്യായത്തിലെ അവസാന ഭാഗങ്ങളിൽ ഇനി പറയുന്നു, ഹിരണ്യകശിപു വരങ്ങൾ ചോദിക്കുന്ന അനേകം വരങ്ങൾ എന്നല്ല പലതരത്തിലുള്ള കാര്യങ്ങളാണ് ആവശ്യപ്പെടുന്നത് ബ്രഹ്മാവ്. യഥാർത്ഥത്തില് ഹിരണ്യകശിപു വിചാരിക്കുന്നത് ഞാൻ ബ്രഹ്മാവിനെ പറ്റിച്ചു, ചീറ്റ് ചെയ്തു എന്നാണ് വിചാരിക്കുന്നത്. എന്താണ്? മരണമില്ലാത്ത അവസ്ഥയാണ് ആദ്യം ചോദിച്ചിരുന്നത്. അങ്ങനെ ലഭിക്കില്ല എന്ന് പറഞ്ഞപ്പോഴും ഈ വരങ്ങളൊക്കെ നേടിയപ്പോൾ ഹിരണ്യകശിപു വിചാരിച്ചു, എന്തൊരു വിദ്യയാണ് ബ്രഹ്മാവ്, ഇനി എന്നെ ആരാണ് വധിക്കാൻ വരുന്നത്? മനുഷ്യനോ മൃഗമോ വധിക്കാൻ പാടില്ല, സ്ത്രീയോ പുരുഷനോ വധിക്കാൻ പാടില്ല, അല്ലെ, ദേവനോ അസുരനോ വധിക്കാൻ പാടില്ല.
ഇങ്ങനെ ഇങ്ങനെ ധാരാളം ഭൂമിയിലോ ആകാശത്തോ വെച്ച് വധിക്കാൻ പാടില്ല. അകത്തോ പുറത്തോ വെച്ച് വധിക്കാൻ, പകലോ രാത്രിയോ വധിക്കാൻ. നരസിംഹപുരാണത്തിൽ പറയുന്നത് 12 മാസങ്ങളിലും വധിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഭഗവാൻ പുരുഷോത്തമ മാസമാണ് വധിച്ചതെന്ന് പറയുന്നത്. ഇപ്പോ നമ്മള് പുരുഷോത്തമ മാസം കഴിഞ്ഞു അല്ലെ, മെയ് മാസം നരസിംഹ ചതുർദശി ആ ഒരു മാസത്തിലാണ്. അതിനായിട്ട് ഭഗവാൻ പുരുഷോത്തമ മാസം തെരഞ്ഞെടുത്തു. അപ്പോ ഇങ്ങനെ ഹിരണ്യകശിപു എല്ലാ തരത്തിലും ഇങ്ങനെയുള്ള വരങ്ങൾ നേടുകയുണ്ടായി അല്ലെ. എന്ത് കാര്യം അല്ലെ, പ്രയാസം തവ കര കമല വരീനകാമത്ഭുത അല്ലെ, ആയുധങ്ങൾ കൊണ്ട് വധിക്കാൻ പാടില്ല. ഭഗവാൻ ഭഗവാന്റെ ആ താമര കൈകളിലുള്ള ആ മൂർച്ചയേറിയിട്ടുള്ള നഖങ്ങൾ കൊണ്ട് ഭഗവാൻ അത്രയും അല്ലെ, ഭഗവാന് താമരയോട് അല്ലെ, താമര കണ്ണൻ, താമര കൈകൾ, താമര നയനൻ അല്ലെ, എല്ലാം താമരയുമായിട്ടാണ്. തവകര കമല വരി ഭഗവാന്റെ ആ താമര കൈകൾ അല്ലെ, അതിലുള്ള ആ മൂർച്ചയേറിയിട്ടുള്ള നഖങ്ങൾ കൊണ്ട് തന്നെ മാർഗം. അപ്പൊ ഇതാണ് ഒരു ഭക്തനും അസുരനും തമ്മിലുള്ള വ്യത്യാസം എന്ന് പ്രഭുപാദൻ പറഞ്ഞു. ഭക്തൻ അല്പമെങ്കിലും ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ എല്ലാ കാരുണ്യവും ലഭിക്കും. എന്നാൽ അസുരന്മാർ എത്ര കഠിനമായിട്ടുള്ള വ്രതങ്ങൾ അനുഷ്ഠിച്ചാലും ഇതൊക്കെ സ്വന്തം താല്പര്യത്തിന് വേണ്ടിയാണെങ്കിൽ അതൊക്കെ നിഷ്പ്രയോജനങ്ങളാണെന്നാണ്. കഠിന തപസ് അനുഷ്ഠിച്ചിട്ടും ദൈത്യനും രാക്ഷസനുമായി തീർന്നു അതേ ദൈത്യപിതാവിന് പിറന്ന പ്രഹ്ലാദൻ ഒരു ഉത്തമ ഭക്തനായി തീരുകയും ഭഗവാനാൽ നേരിട്ട് സംരക്ഷിക്കപ്പെടുകയും ചെയ്തു. ഭക്തി അതിനാൽ സർവോപാധി വിനിർമുക്തം എന്ന് വിളിക്കപ്പെടുന്നു. ഒരു ഭക്തൻ എല്ലാ ഭൗതികാഭിലാഷങ്ങളിൽ നിന്നും മുക്തനായി അന്യാഭിലാഷിതാശൂന്യം സദാ അതീന്ദ്രിയാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നത് പ്രഭുപാദിക്ക്. ഹിരണ്യകശിപു ബ്രഹ്മാവിനെ തപസ് ചെയ്ത് ഇത്രയും വരങ്ങൾ നേടി. എന്നാൽ എല്ലാം നൽകാൻ ബ്രഹ്മാവ് ഭഗവാന്റെ ഒരു വെറും സേവകൻ മാത്രമാണ് അല്ലെ. എന്നാൽ ഈ ബ്രഹ്മാവിന്റെ കൂടി നാഥനായിട്ടുള്ള ഭഗവാൻ സ്വയം വന്നിട്ട് എന്തെങ്കിലും വരം ചോദിക്കാൻ പറഞ്ഞപ്പോൾ നരസിംഹ ഭഗവാൻ വന്ന് ചോദിച്ചപ്പോൾ പ്രഹ്ലാദ് ഒന്നും ആവശ്യപ്പെട്ടില്ല. ഞാനൊരു ബിസിനസ് അല്ല ചെയ്യുന്നത് എന്നാണ്, ഒരു കച്ചവടമല്ല. ഞാൻ കുറെ പ്രാർത്ഥനകൾ അർപ്പിച്ചു, അങ്ങ് വന്ന് ഞാൻ അങ്ങയോട് കുറെ അനുഗ്രഹങ്ങൾ വാങ്ങിക്കുന്നു. ഇതെന്താണ് കൈമാറ്റം, ബിസിനസ് ആണ്, ഇങ്ങനെയല്ല, ഞാൻ അതിനല്ല അങ്ങയെ പ്രാർത്ഥിച്ചത് അല്ലെ. അവസാനം നരസിംഹ ഭഗവാൻ നിർബന്ധിച്ചപ്പോൾ പറഞ്ഞു, എനിക്ക് ഭൗതികമായിട്ടുള്ള യാതൊരു ആഗ്രഹങ്ങളും തോന്നാതിരിക്കുവാനുള്ള വരം. അപ്പൊ അതാണ് ഒരു ശുദ്ധഭക്തൻ, അന്യാഭിലാഷിതാശു, യാതൊരു ഭൗതിക ആഗ്രഹങ്ങളും തോന്നരുത് എന്ന്. നമ്മളടുത്തൊക്കെ ഭഗവാൻ വന്നിട്ട് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മളൊരു ലിസ്റ്റ് തന്നെ അതിൻ്റെ അല്ലെ, എന്തൊക്കെയാണ് വേണ്ടത്. എന്നാൽ ഇവിടെ ശുദ്ധഭക്തനായുള്ള പ്രഹ്ലാദന്മാരാച്ച ഒന്നും ആവശ്യം. ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ബ്രഹ്മാവ് പറയുന്നതാണ് ഓക്കെ, ഹിരണ്യകശിപുവിനോട് എഴുന്നേൽക്കാനായിട്ട് പറയുന്നതാണ് 17-ാം ശ്ലോകം. ഹരേ കൃഷ്ണ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, भगवान की जय, भक्त प्रहलाद महाराज प्रभुपाद എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കൈയെടുത്താൽ സമയം 10:40 വരെ. നമുക്ക് 10:29 വരെ, 6:14 മുതൽ 10:29 വരെ സമയം. ഹരേ കൃഷ്ണ.
वाञ्छाकल्पतरुभ्यश्च कृपा कृष्णरूपो हरे कृष्ण प्रभु जी प्रणाम। हरे हरे कृष्ण कृष्णा प्रभु जी, हरे कृष्णा। हरे कृष्णा प्रभु जी हरे प्रणाम। कृष्णा प्रभु जी, हरे हरे कृष्णा। कृष्ण प्रभु जी प्रणाम हरे प्रभु जी। कृष्ण प्रणाम प्रभु जी। हरे कृष्ण क्या हो गया हरे नहीं कृष्णा प्रभु जी, हरे कृष्णा। हरे कृष्ण हरे कृष्णा।